നമ്മൾ കുടുങ്ങി ശരിക്കും പറഞ്ഞാൽ ഇവിടെ റോഡ് ഒലിച്ചു പോയി. കാരണം ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അവിടെ നിന്നുള്ള വെള്ളം വന്നിട്ട് ഇവിടുത്തെ ചെറിയ കൾവേട്ടായിരുന്നു, ഒരു ഓപാലം പോലെ. അപ്പോൾ അവിടെ മണ്ണിടിഞ്ഞു പോയി. കഴിഞ്ഞ ദിവസം ഒലിച്ചു പോയതായിരുന്നു, പക്ഷേ അത് മണ്ണിട്ട് റെഡിയാക്കിയതായിരുന്നു. വീണ്ടും കട്ടായിപ്പോയി. ഇപ്പുറത്ത് വലിയൊരു ട്രക്ക് വന്നിട്ട് അപ്പുറത്തേക്ക് മറിയാനായി നിൽക്കുകയാണത്. ആ സൈഡിലൂടെ പോകാൻ പറ്റില്ല. ഇവർ വരുന്ന 1.5 മണിക്കൂർ കൊണ്ട് റെഡിയാക്കി എടുക്കുന്നതാണ് പറഞ്ഞത്. നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മൾ കുറേ നേരമായി നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഒരു 1.5 മണിക്കൂർ കൊണ്ട് റെഡി ആകുന്നു പറഞ്ഞാൽ ഇവിടുന്ന് ടിപ്പറിൽ മണ്ണൊക്കെ കൊണ്ടുവന്ന് ഡംപ് ചെയ്ത് ഏകദേശമൊക്കെ ലെവലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പോകാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുക നമ്മൾ. ഏകദേശം മണ്ണിട്ട് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഒരു സൈഡിലൂടെ വാഹനങ്ങൾക്ക് പതുക്കെ പതുക്കെ കടന്ന് പോകാൻ പറ്റുന്നതാണ് വിചാരിക്കുന്നത്. എന്തായാലും വല്ലാത്തൊരു പണിയായിപ്പോയി. അപ്പോൾ നമുക്ക് എന്തായാലും തിരിച്ച് വണ്ടിയിലേക്ക് പോകാം. ഓരോ വണ്ടികളായിട്ട് ഇനി പാസ് ചെയ്ത് തുടങ്ങും. കാത്തിരുന്ന് ഞങ്ങൾ കുഴങ്ങി കുറേ നേരമായി ഇവിടെ ഇരിക്കുന്നത്. നമ്മുടെ മുമ്പിൽ 2 മലയാളീസ് ഉണ്ട്, മലയാളി ഫാമിലി ഉണ്ട്. അപ്പോൾ നമുക്ക് ബ്ലാൻഡർ ചെയ്തിട്ട് അവരെയൊക്കെ പരിചയപ്പെടാം. നമ്മൾ ഇവിടെ നിന്ന് അവരെ പരിചയപ്പെടാൻ പോയി കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എടുക്കാൻ നിൽക്കാത്തത് കൊണ്ടാണ്. എന്തായാലും ഏകദേശം റോഡിൻ്റെ പണി കഴിഞ്ഞു. 1 മണിക്കൂർ പോയി ഇവിടെ. അപ്പോൾ നമ്മളെ അവിടെ റോഡിൽ കുടുങ്ങിയ സമയത്ത് 2 മലയാളി ഫാമിലി ഫ്രണ്ടിലുണ്ടായിരുന്നു. അവരും പ്ലാന്ററിലാണ്. അപ്പോൾ അവരും പ്ലാന്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുമ്പിൽ അവരുണ്ട്. ഒരുപാട് ഫാമിലീസ് പ്ലാന്ററിലുണ്ട്. നമ്മുടെ ഗ്രാമങ്ങളിലായതുകൊണ്ടാണ് നമുക്ക് ആളുകളെ കുറവായിട്ട് കാണുന്നത് കേട്ടോ. ഒരുപാട് മലയാളി ഫാമിലികള് പ്ലാന്ററിലുണ്ട്. അസോസിയേഷനൊക്കെ ഭയങ്കര ശക്തമായിട്ട് മലാവിലുണ്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും ഇങ്ങനെ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ഒരുപാട് ചെയ്യുന്ന ഒരു അസോസിയേഷനൊക്കെ നമുക്കുള്ളത്, മലയാളി അസോസിയേഷന്. ഇങ്ങനെ നമ്മുടെ സ്കൂളുകൾക്ക് വേണ്ട ടോയ്ലറ്റ്സ് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഫുഡായിട്ടും ഒക്കെ സഹായിക്കുന്ന ഒരു അസോസിയേഷനാണ് നമ്മളത്. ഞാനൊക്കെ പ്ലാന്ററിലുള്ള അസോസിയേഷനിൽ നമ്മളൊക്കെ ഭയങ്കര സജീവമായിരുന്നു. ഇവരൊക്കെ ഉണ്ടായിരുന്നു. സുമി ഇവരൊന്നും ഇതുവരെ കണ്ടിട്ടില്ലല്ലേ? ആദ്യമായിട്ട് ഞാൻ മീറ്റ് ചെയ്തിട്ടില്ല. ഞാനിപ്പോ ഇവിടെ റോഡ് ബ്ലോക്ക് വന്നപ്പോഴാണ് ആ 2 ചേച്ചിമാരെ ഞാൻ മീറ്റ് ചെയ്തത്. ഇനി എല്ലാരും പ്ലാന്ററിൽ വെച്ച് കാണാം. കാരണം ഇപ്പൊ സമയം 1 മണിയായി. എല്ലാവർക്കും വിശപ്പിന്റെ വിളി വരുന്നുണ്ട്. ബ്ലോക്കിൽ കുടുങ്ങിപ്പോയി. ഇല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കേണ്ട സമയം കഴിഞ്ഞിരുന്നു. പറങ്കി, ആഫ്രിക്കയിലെ പറങ്കിത്തോട്ടം, പറങ്കി മാവും. മെയ്സിന് വേണ്ടി കൃഷി ചെയ്തതാണ്. ഇതൊക്കെ മെയ്സിന്റെ പാടാണ് കേട്ടോ. ഈ പാടം മൊത്തം മെയ്സാണ്. കാരണം ഇവര് മഴ സമയത്ത് മാത്രമാണ് ശരിക്കും പറഞ്ഞാല് കൃഷി ചെയ്യുക. അപ്പൊ മഴ പെയ്യുമ്പോ എല്ലാ സ്ഥലത്തും മെയ്സ് കൃഷി ചെയ്യാൻ തുടങ്ങും. ഇപ്പൊ മഴ നന്നായിട്ട് പെയ്ത് കഴിഞ്ഞപ്പോ ഇവരെല്ലായിടത്തും നന്നായിട്ട് മെയ്സിനെ കൃഷി ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന പ്രദേശങ്ങൾ മൊത്തം മെയ്സാണ്. ഇവിടുത്തെ മരങ്ങളൊക്കെ കാണാൻ നല്ല പ്രത്യേക ഭംഗിയാണ് കേട്ടോ. പ്രത്യേക തരം മരങ്ങളുണ്ട്. ഇനി ഇതുപോലെ വെട്ടി നിർത്തുന്നത് കൊണ്ടാണോന്ന് അറിയില്ല. ആകാശവും മരവും കൃഷിസ്ഥലവും ഒക്കെ കാണാൻ പ്രത്യേക ഭംഗിയാണ്. ഭൂമിയിലെ അടിപൊളി കൃഷി ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ. നിരന്ന സ്ഥലം. മലാവിയിലെ റെയിൽ പാളാണ് കേട്ടത്, റെയിൽപാത. ഇപ്പൊ മലാവിയില് റെയിൽവേ സ്റ്റേഷനൊക്കെ ഉണ്ട് കേട്ടോ. റെയിൽവേ ഉണ്ട്. ഞങ്ങളിങ്ങനെ വണ്ടിയിൽ പോണ സമയത്താണ് ഇവിടെ വലിയൊരു മരത്തിൽ കുറെ സാധനം തൂങ്ങി കിടക്കണ കണ്ടത്. ഇതെന്താന്നറിയ സംഭവം മുരിങ്ങാക്കായാണ്. നമ്മുടെ മുരിങ്ങാക്കായ അത്യപൂർവമായാണ് ഞങ്ങൾക്ക് മുരിങ്ങാക്കായ കിട്ടാറ്. രണ്ടത് ഫുള്ള് മുരിങ്ങാക്കായാണ്. അപ്പോ ഇതിന്ന് കുറച്ച് മുരിങ്ങാക്കായ കിട്ടുമോന്ന് അറിയാൻ വേണ്ടിട്ട് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്നേക്കാണ്. ഇവരോട് ചോദിച്ചു നോക്കാം. കണ്ടോ, കണ്ടത് മൊത്തം മുരിങ്ങാക്കായാണ്. അപ്പൊ ഇതിന്റെ ചുവട്ടിൽ ചെറിയൊരു കടയുണ്ട്, ബീഫൊക്കെ വിൽക്കുന്ന ചെറിയൊരു കടയാണ്. നമുക്ക് ചോദിച്ചു നോക്കാം മുരിങ്ങാക്കായ പറിക്കട്ടെ. അപ്പൊ ഞാൻ ഇവിടുത്തെ ഒരു ചേട്ടനോട് ചോദിച്ചിട്ട് മുരിങ്ങാക്കായ പറിക്കാൻ പോവാണ്. അപ്പൊ ഈ ചേട്ടൻ എനിക്ക് മുരിങ്ങാക്കായ പറിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് മുരിങ്ങാക്കായ പറിക്കാൻ പോവാട്ടോ. നല്ല വെയിലായതുകൊണ്ടേ അങ്ങനെ കാണത്തില്ല കേട്ടോ. ഭയങ്കര വെയിലാണ്.
നല്ല മുരിങ്ങേന്റെ ഇലയുണ്ട് കേട്ടോ. I need this one and that one, not leaf. അപ്പോൾ ഞാൻ മുരിങ്ങാക്കായ എന്ന് പറഞ്ഞപ്പോൾ അയാൾ എനിക്ക് കുറച്ച് മുരിങ്ങേൻ്റെ ഇല പറിച്ചു തന്നു. എന്തായാലും ഇനി കുറച്ച് മുരിങ്ങേൻ്റെ ഇല കായും കൂടിയും പറിക്കാം. enough. Thank you. അങ്ങനെ നമ്മള് സലീമ എന്ന് പറയുന്ന സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം വലിയ സിറ്റി തന്നെയാണ്. അപ്പൊ നമുക്ക് സലീമേന്ന് ഐസ് ക്യൂബ് വാങ്ങണം. കാരണം നമ്മൾ നേരത്തെ മീൻ മേടിച്ചല്ലോ, ചാമ്പോ ഫിഷ്, അതിപ്പോ ഏകദേശം ഒന്ന് ഉണങ്ങി തുടങ്ങാനായിട്ടുണ്ട്. കാരണം നമ്മൾ റോഡ് ബ്ലോക്കിൽ പെട്ടുപോയി. അപ്പൊ നമുക്ക് ഇവിടുന്ന് എന്തായാലും അടിയന്തരപരമായിട്ട് ക്യൂബ് വാങ്ങണം. അപ്പൊ ഞങ്ങള് ഐസ് ക്യൂബ് എവിടെ കിട്ടാന്നൊന്ന് അന്വേഷിക്കട്ടെ. അപ്പൊ ഇതാണ്ട് സലീമയില് ഞാൻ കാണിച്ചു തരാം കൊറേ കാര്യങ്ങളൊക്കെ. അപ്പൊ അരുണേട്ടൻ പറയുന്നത് ഇവിടുത്തെ ഈ ഷോപ്പില് ഐസ് ക്യൂബ് ഉണ്ടാവുന്നാണ്. നമുക്ക് വണ്ടി ഇവിടെ സൈഡ് ആക്കിയിട്ട് ഐസ് ക്യൂബ് വാങ്ങാൻ പോവാ അല്ലേ? അവിടെ കയറ്റാൻ പറ്റുമോ? അപ്പൊ നമ്മള് വണ്ടി അപ്പുറത്തെ സൈഡിലേക്ക് ആക്കി അവിടേക്ക് പോവാ. പിന്നെ സലീമയിലെത്തിയപ്പോ ഞാൻ കണ്ടൊരു കാഴ്ച എന്താ വെച്ചാൽ ഒരുപാട് മുരിങ്ങാക്കായ ഉണ്ട് കേട്ടോ. മുരിങ്ങേന്റെ ഇലയും മുരിങ്ങാക്കായും. ഞങ്ങൾ ഏതായാലും വണ്ടിയൊക്കെ നിർത്തി കുറച്ച് മുരിങ്ങേന്റെ ഇലയും മുരിങ്ങാക്കായൊക്കെ പറിച്ചിട്ടുണ്ട്. ഒരു ചേട്ടൻ എനിക്ക് പറിച്ചു തന്നു. ഒന്നും നോക്കിയില്ല, ചേട്ടൻ കൊടുത്തത് 500 വെച്ച്. ഐസ് ക്യൂബ് കിട്ടി കേട്ടോ. ഐസ് ക്യൂബ് കിട്ടിയിട്ടുണ്ട്. ഇനി പുറത്ത് കാണിച്ചത് അതിനുണ്ടാവും. അപ്പൊ നമ്മള് മീൻ വാങ്ങിയിട്ട് ഇവര് കെട്ടിത്തൂക്കണ പോലെ തന്നെ കെട്ടിത്തൂക്കിയൊക്കെ ആയിരുന്നു. മീൻ എടുത്തിട്ട് കൂളർ ബോക്സിൽ ഇടണം. കൂളർ ബോക്സിൽ ഐസ് കിട്ടോ? നമ്മള് പോണ വഴിക്ക് കണ്ടതാണ്. ആഫ്രിക്കയിൽ മഴക്കാലം ആയതുകൊണ്ട് കണ്ട റെയിൻബോ ഒക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ മഴവില്ല്, കുഞ്ഞു വീടുകളും അതിന്റെ മേളിക്കൂടെ മഴവില്ലേ, അടിപൊളി വ്യൂ ആണ്. നമ്മളൊരു ഗ്രാമത്തിന്റെ മുന്നിൽ കൂടെ പോയപ്പോ നമ്മള് ചാർക്കോള് വിൽക്കുന്നതാണ് കണ്ടിരുന്നത്. ഇപ്പൊ ഇവിടെ നമുക്ക് കാണാൻ പോകുന്നത് പായ ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. ഒരുപാട് പായകൾ ഈ പോണ വഴി മൊത്തം ഇനി ഇങ്ങനെ പായ ഉണ്ടാക്കി വെക്കണം നമുക്ക് കാണാൻ പറ്റും. അവിടെ ഒരു ചേട്ടൻ പായ ഉണ്ടാക്കുന്നുണ്ട്. സ്ഥലത്തെത്തുമ്പോഴും അവിടുത്തെ ആൾക്കാരുടെ തൊഴിൽ എന്താണ് ഈ റോഡെന്ന് മനസ്സിലാൻ പറ്റും. നമ്മൾ കണ്ടു ചാർക്കോള് വെക്കുന്നത്, അത് അവിടുത്തെ ആൾക്കാരുടെ തൊഴിലായിരുന്നു. ഇവിടെ ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത് പായ ഉണ്ടാക്കിയിട്ട് സൈഡിൽ വിൽക്കുന്നതാണ്. അപ്പം ഇവിടുത്തെ ആൾക്കാരുടെ തൊഴിൽ ഇതാണ്. അതുപോലെ നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടു ചാമ്പോ മീൻ, അതുപോലെ ഫിഷ് വിൽക്കണതൊക്കെ കണ്ടു. അവിടുത്തെ ആൾക്കാർക്ക് മത്സ്യബന്ധനമാണ്. അങ്ങനെ ഓരോ നാട്ടിലെയും തൊഴില് ആ റോഡ് സൈഡിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിപ്പോ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് എന്താ പറയാ പായകൾ ഉണ്ടാക്കിയിട്ടേക്കാണ്, വലുതും ചെറുതും. പിന്നെ വേറെന്ത് ഇതെന്താന്ന് അറിയില്ല, ചവിട്ടി നമ്മളിപ്പോ നമ്മുടെ ഓരോ കൊണ്ടുള്ള ചവിട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ? നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. അല്ല നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. കളർ അടിച്ചിട്ട് ഈ പുല്ലിന് കളർ കൊടുത്തിട്ട് നല്ല അടിപൊളി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. പായൊക്കെ വലിയ പായയും ചെറിയ പായൊക്കെ ഉണ്ട്. ഈ വലിയ പായക്ക് 10,000 കോച്ചയാണ് വില. ഇതിന് 4,000 കോച്ച, മറ്റേത് അതിന്റെ ചെറുതിന് 6,000 കോച്ച. അങ്ങനെ ഡിഫറെന്റ് പ്രൈസിലാണ് പായകൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പൊ ഇത് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം ചേട്ടന്. ഇത് കണ്ടോ നമ്മുടെ പായ ഉണ്ടാക്കുന്നുണ്ടോ? ഇത് ഒരു പുല്ലിന് ഇവര് കളർ അടിച്ചിരിക്കുകയാണ്. കളറിൽ മുക്കിയ ഒരു പുല്ല്, എന്നിട്ട് അത് ഡിസൈൻ കൊടുക്കുന്നത്. പായ തിന്നുന്ന ആൾക്കാരാണ് പായ ഉണ്ടാക്കുന്നത്, പായ മെടയുന്ന ആൾക്കാരാണ് അവർ. പായ മെടയുന്നുണ്ടോ, ഒരു വെറൈറ്റി ആയിട്ട് മെടയുന്നതാണ്.
ക്യാൻ ഷോ എന്നിടയുന്നുണ്ടോ? എത്ര പെട്ടെന്നല്ലേ വെടഞ്ഞെടുക്കുന്നത്. ഇതിലൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് മുടഞ്ഞെടുത്ത് വരുന്നത്. നല്ല അടിപൊളി ഡിസൈനിലാണ് മുടയുന്നത്. How much is that one? 4,000, 7,000, 10,000. Big one 10,000. 10,000. ഓക്കെ, എന്തായാലും നമുക്ക് പോലെ അടുത്ത സ്ഥലത്തേക്ക് പോകാം. അപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങൾ ചേർന്ന് വരുന്ന വഴിക്ക് നമ്മൾ കാണുന്ന കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരികയാണേ. ഓക്കെ, ഈ ആഫ്രിക്കയിൽ കാണുന്ന ഒരു അടിപൊളി മരമാണ് ബോബാബ് എന്നാണ് ഇതിൻ്റെ പേരിൻ്റെ. എനിക്ക് കറക്റ്റ് അറിയില്ല, ബോബാബ് എന്നാണെന്ന് തോന്നുന്നു. കൺഫേം ചെയ്യാം മരത്തിൻ്റെ പേര് കറക്റ്റായിട്ട്. അപ്പം നമ്മൾ ഈ കാണുന്നത് മലാവിയിലെ ഒരു ട്രഡീഷണൽ ഡാൻസ് ആണ്. അതൊരു ട്രഡീഷണൽ കലാരൂപമാണ്. ഗുളുവാങ്കുളു എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിലെ തെയ്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ സാമ്യമുണ്ട് ഇതിന്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്യുന്നതായിരിക്കും. കാരണം ഇത് ഇപ്പോൾ നമുക്കിവിടെ നിർത്തി ഒരു വീഡിയോ എടുക്കാൻ പറ്റിയ സാഹചര്യമല്ല. കൂടെ മലാവിയൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് കുറച്ച് ഡേഞ്ചറാണ്. ഇവരെങ്ങനെയാണ് നമ്മളോട് പ്രതികരിക്കുക നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ ഞങ്ങൾ പോകുന്ന വഴിക്ക് കാണുന്ന ഒരു അടിപൊളി മരമുണ്ട്. ഒരു മരം മാത്രമല്ല, ഒരുപാട് മരങ്ങളുണ്ട്. മുകളിൽ നിന്ന് ഭയങ്കര തടിയിൽ മുകളിലേക്ക് പോയിട്ട്, അതായത് വിടുത്ത് താഴത്ത് ഒരുപാട് മുകളിലേക്ക് പോകുമ്പോൾ ചെറിയ വിടുത്തായിട്ട് വരുന്ന ഒരുപാട് പലതരത്തിലുള്ള മരങ്ങളുണ്ട്. ഞാൻ ആ മരങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരാം. അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നിർത്തിയിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ മരം കാണുമ്പോൾ ശരിക്കും നമുക്ക് ബോൺസായി മരങ്ങളാട്ടോ ഓർമ്മ വരിക. ബോൺസായി നിൽക്കുന്ന പോലെ തന്നെയാണ്, ബോൺസായിയുടെ ഒരു വലിയ മരം നിൽക്കുന്ന പോലെ ഒരു ഫീലുണ്ട്. നിങ്ങൾക്കത് കാണുന്നുണ്ടാവും വിചാരിക്കുന്നു. ഇവിടെ കാണുന്ന മൊത്തം അങ്ങനത്തെ മരങ്ങളാണ്. ഏകദേശം വൈകുന്നേരമായി, ലൈറ്റ് ഇങ്ങനെ പോയി തുടങ്ങി. നമുക്ക് നമ്മുടെ അപ്പുറത്തുണ്ട്. പിന്നെ നമുക്കിവിടെ കുറച്ച് മലയാളി ഫാമിലീസ് ഉണ്ട് കേട്ടോ. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാനുണ്ട്. അപ്പോൾ നമുക്ക് അവരെ പരിചയപ്പെടാം, എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോവാം. കൊടുക്കുന്നത് അപ്പോൾ നമ്മൾക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുള്ള നമ്മുടെ മലയാളി ഫാമിലീസിൽ 2 പേരുണ്ട്, 2 ഫാമിലീസ് ഉണ്ട്. ഒരു ഫാമിലി എത്താനാവണേ ഉള്ളൂ. ഇവരാണ് മറ്റേ ഫാമിലി. നമുക്ക് ഇവരെ പരിചയപ്പെടാം. ചേട്ടൻ തന്നെ ചേട്ടനെ പരിചയപ്പെടും. എൻ്റെ പേര് സുരേഷ്, എൻ്റെ വൈഫിൻ്റെ പേര് അംബിക, എൻ്റെ മോളുടെ പേര് സീജൽ. ഞാൻ മലാവിയിൽ വന്നിട്ട് 10 കൊല്ലമായി. ആങ്കർ ഇൻഡസ്ട്രീസിൽ വർക്ക് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവരെ ശരിക്കും പറഞ്ഞാൽ സലീം എത്തുന്നതിന് മുമ്പ് കണ്ടിരുന്നു. നമ്മുടെ റോട്ടിൽ കുടുങ്ങിയ സമയത്ത് ഇവരുണ്ടായിരുന്നു അവിടെ. അപ്പോൾ വേറൊരു ഫാമിലിയോട് നമുക്ക് വരാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ മരങ്ങളൊക്കെ കാണുന്ന സ്ഥലത്ത് എത്തിയപ്പോൾ സ്റ്റോപ്പ് ചെയ്യാൻ ചെയ്തു ഇവിടുന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി. അപ്പോൾ ഇനി അടുത്ത ഫാമിലി വന്നിട്ട് കാണിക്കാം. ട്രാവൽ ചെയ്യാൻ തുടങ്ങിയത് മുതൽ നമ്മുടെ റോഡിന്റെ 2 സൈഡിലും കാണുന്ന ഒരു ചെടിയുണ്ട്. ആ ചെടി ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നമ്മുടെ നാട്ടില് ഒരുപാട് ആയുർവേദത്തിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. മുട്ടുവേദനയ്ക്കും അതുപോലെ തന്നെ അരിമ്പാറ പോകാനൊക്കെ. കരിമ്പാറ എന്നാണ് എല്ലാവരും പറയണത്, എനിക്കറിയില്ല. എന്തായാലും ഞങ്ങളുടെ നാട്ടില് അരിമ്പാറ എന്ന് പറയുന്നത് ഈ കയ്യിന്റെയും കാലിന്റെ ഒക്കെ അടുത്ത് ഇങ്ങനെ ചെറിയൊരു കുരു പോലെയൊക്കെ വരില്ലേ, അതിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഈ എരിക്കിന്റെ പശ അത് ഉപയോഗിക്കും. അതുപോലെ ഈ എരിക്കിൻ്റെത് മുട്ടുവേദന മാറാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ചെടികൾ ഈ റോഡ് സൈഡിലുണ്ട്. നമ്മുടെ നാട്ടിൽ കാണുന്ന എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ കാണുന്ന പല ഔഷധസസ്യങ്ങളും എല്ലാം തന്നെ മലാവിയിൽ ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വന്നതാണോ അവിടുന്ന് ഇങ്ങോട്ട് വന്നതാണെന്നാണ് ഇപ്പൊ ഒരു സംശയം. ഇതൊന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്ക്. ഈ വഴിയിൽ മൊത്തമായിട്ട് കാണുന്നത് ഇത് തന്നെയാണ്. ഈ ചെടി ഫുള്ളായിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് അതെ, ഇഷ്ടം പോലെ ഉണ്ട്. അതേപോലെ ഉണ്ടല്ലേ, ഇത് കണ്ടോ തകര. നമ്മുടെ നാട്ടിലുള്ള എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. തകര ഉണ്ടോ? തകരയുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഓരോ സെറ്റ് ഫോട്ടോ എടുക്കുന്നതാണ്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഫോട്ടോ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒരു നല്ലൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു പൊസിഷനാണ് ഈ മരം. അങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ 2 ഫാമിലിയും വന്നു കേട്ടോ. സുരേഷ് ഏട്ടൻ ഫാമിലി ആൻഡ്
പ്രദീപേട്ടൻ ഫാമിലി. സുരേഷ് ഏട്ടനെ ഫാമിലിയെ നമ്മൾ ഓൾറെഡി പരിചയപ്പെട്ടു. ഇനി നമ്മൾ പ്രദീപേട്ടനെ ഫാമിലിനെ പരിചയപ്പെടാനുണ്ട്. അത് കുഴപ്പമില്ല. അപ്പൊ അടുത്ത ഫാമിലി ഇതാണ് പ്രദീപേട്ടനും ഫാമിലിയും. അപ്പൊ പ്രദീപേട്ടൻ പരിചയപ്പെടുത്തും പ്രദീപേട്ടന്റെ ഫാമിലിന്. ഞാൻ പ്രദീപ്, പാലക്കാടാണ് നാട്ടിലെ സ്ഥലം. ഭാര്യ സവിത, മകൻ ഭരത്. ഇവനിവിടെ പഠിക്കുകയാണ്. ഞാനിവിടെ ഒരു കണ്ടെയ്നർ ടെർമിനലിൽ CFO ആയിട്ട് വർക്ക് ചെയ്യുന്നു. അതാണ് എൻ്റെ. ഓക്കെ, അപ്പോൾ നമ്മൾ ലാസ്റ്റ് നോക്കിയിരുന്ന ഫാമിലി ഇതായിരുന്നു. അപ്പം ഞങ്ങൾ 3 ഫാമിലി ആയിട്ട് ഇങ്ങനെ പോവുകയാണ് ബ്ലാൻഡിയറിലേക്ക്. ആഫ്രിക്കയിൽ ശരിക്കും പറഞ്ഞാൽ ജീവിതം അടിപൊളിയല്ലേ? നല്ല ജീവിക്കാൻ ഫാമിലി ആയിട്ട് എല്ലാവർക്കും ഫാമിലി നല്ല സുഖമാണ്. ബാച്ചിലറായിട്ട് നിൽക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, ശരിയാണ്. അതെ അതെ, പക്ഷെ അടിച്ചുപൊളി ലൈഫല്ലേ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ. പക്ഷെ കേരളത്തിന് അതേമാതിരി കാലാവസ്ഥയൊക്കെ കേരളത്തിന് അതുമാതിരി തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇവരൊക്കെ നമ്മൾ വീട്ടിൽ പോയി പരിചയപ്പെടും. അപ്പോൾ ഇവരെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ നേരെ ഇനി നമുക്ക് പ്ലാന്ററിലേക്ക് പോകാം. അപ്പം നമ്മൾ ഇനി നേരെ പോവാണ് പ്ലാന്ററിലേക്ക്. ഇനി നമ്മൾ എവിടെയെങ്കിലും ചവിട്ടി സ്ലോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സ്ഥലവും സ്ഥലം കാണിക്കാൻ പറ്റുന്നത് മാത്രമല്ല, ലൈറ്റ് പോയി ഏകദേശം 5 മണിയാകാനായി. അപ്പം നമ്മൾ നേരെ പോയെങ്കിൽ നമുക്ക് രാത്രിക്ക് മുമ്പ് പ്ലാന്റർ എത്താൻ പറ്റുള്ളൂ. അപ്പം നേരെ നമ്മൾ പോവാണ്. അപ്പം ഇനി എവിടെയും ചവിട്ടുന്നില്ല, പ്ലാന്റർ എത്തിയിട്ട് കാണാൻ പോയി. അപ്പൊ നമ്മള് ഏകദേശം പ്ലാന്റർ എത്താനായി. എല്ലായിടത്തും വെളിച്ചൊക്കെ കാണുന്നുണ്ടില്ലേ, ലൈറ്റ് ഒക്കെ കാണുന്നുണ്ടില്ലേ? കുറച്ചുകൂടെ ഉണ്ട്, എന്നാലും ഇതൊരു ദൂരത്തു നിന്നുള്ള വ്യൂ ആണ്. നമ്മള് പതുക്കെയാണ് കേട്ടോ പോകുന്നത്. വേറെ 2 ഫാമിലീസും കൂടെ ഉള്ളതുകൊണ്ട് നമ്മള് 3 ഫാമിലീസും കൂടെ ഒരുമിച്ച് പതുക്കെ പോകുന്നത്. അങ്ങനെ നമ്മള് ഗ്രാമത്തിൽ നിന്നും നഗരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലായിടത്തും ലൈറ്റ് ആണ്. ഗ്രാമത്തിൽ നിന്നും എൻറ്റയർലി ഡിഫറെന്റ് ആണ് കേട്ടോ നമ്മുടെ നഗരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ബ്ലാൻഡറിലെത്തി. അതേ കുഞ്ഞൊക്കെ അവിടെ നിക്കുന്നുണ്ട്. ഇവര് കുറെ നേരമായി നമ്മളെ വെയിറ്റ് ചെയ്ത് നിക്കണേ. നമ്മൾ ഒരുപാട് ലേറ്റ് ആയി എത്താന്. നമ്മൾ സാധാരണ എത്തുന്ന സമയത്തിനായിട്ട് ഒന്നുകൂടി ലേറ്റ് ആയി. അപ്പൊ കുഞ്ഞും പ്രവീണേട്ടനും അഖിലേട്ടനും എല്ലാരും ഉണ്ട് പുറത്ത്. നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നു നിന്നതാണ്. എന്തായാലും ഇവരൊക്കെ കണ്ടപ്പോൾ ഒരുപാട് ഹാപ്പിയായി. കുറെ നാളിന് ശേഷമാണ് ഞങ്ങൾ എല്ലാരും കാണുന്നത്. ഏകദേശം ഒരു 6-7 മാസമായി കാണും ഞങ്ങളെല്ലാരും മീറ്റ് ചെയ്തിട്ട്. അപ്പം ഇവരേതായാലും കറക്റ്റ് സ്പോട്ടിലായിട്ട് നിന്നത്. നല്ല KFC കിട്ടുന്ന സ്ഥലത്താണ് നിന്നത്. ഞങ്ങളപ്പോൾ അങ്ങനെ 6 മാസത്തിന് ശേഷം, നീണ്ട 6 മാസത്തിന് ശേഷം KFC കഴിക്കാൻ പോവാണ്. വന്ന് വേറെ ഒന്നും നോക്കിയില്ല, നേരെ KFCക്ക് കയറി. അപ്പോൾ എല്ലാവരെയും കൂട്ടി ഞങ്ങൾ KFCയിലൊക്കെ പോയി KFC ഒക്കെ വാങ്ങാൻ പോവാണ്. ഇവിടുത്തെ KFC ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ KFCക്ക്. അപ്പോൾ ഞങ്ങൾ KFC ഒക്കെ വാങ്ങിയിട്ട് വരാം. KFCൻ്റെ ഉള്ളൊക്കെ ഇങ്ങനെയാണ്, അടിപൊളി ലൈറ്റൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോരുത്തരായിട്ട് ഓർഡർ ചെയ്യാൻ തുടങ്ങും, അത് ഇതെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്. ഇപ്പം തന്നെ ഡിസ്കഷനിലാണ് എന്ത് ഓർഡർ ചെയ്യണമെന്നുള്ളത്. വിങ്സ് വേണോ, അത് വേണോ, ഇത് വേണോ എന്നൊക്കെ ചോദിച്ച്. ക്രിസ്മസും ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ KFCൻ്റെ ഉള്ളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ലൈറ്റൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ ഇവിടുത്തെ മെനൂസാണ്, ഓരോ ഓർഡർ ചെയ്യാൻ പറ്റുന്ന. പ്ലാന്ററിലെത്തി. അമ്മാവന്റെ വീട്ടിലാണ്. അമ്മാവനും അമ്മായിയൊന്നും ഇവിടെ ഇല്ല, അവര് നാട്ടിൽ പോയതാണ്. അപ്പം അടുത്ത മാസം അവർ വരത്തുള്ളൂ. അപ്പം ഞങ്ങള് ഇപ്പോൾ ഇന്നലെ രാത്രി ഇവിടെ എത്തി. രാത്രിയിലെ വിഷ്വൽസ് ഒന്നും കാണിക്കാൻ പറ്റിയില്ല ആരും. അപ്പോൾ ഞങ്ങൾ പ്ലാന്റർ എത്തുന്നതിനുള്ള കാഴ്ചകൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരാം. ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണിക്കാനുണ്ട്. ആഫ്രിക്കയുടെ നമ്മുടെ ഈ മലാവിയിലെ നമ്മുടെ ഒരു കാഴ്ചപ്പാട് ഇത്രയും നാൾ കണ്ടിരുന്ന വീഡിയോ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. ഇവിടെ ആളുകൾ എങ്ങനെയാണ് ജീവിക്കുന്നത്. കാരണം ഇവിടെ ജോലിക്ക് വരുന്ന ആളുകളൊക്കെ സിറ്റിയിലാണ് ജീവിക്കുന്നത്. അപ്പം ഞാനും മലാവിയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു 2 വർഷമായിട്ടേ ഉള്ളൂ ഈ ഗ്രാമങ്ങളിൽ എത്തിയിട്ട്. നമ്മുടെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ആ ഗ്രാമത്തിലെത്തിയത്. അപ്പം അവിടെ എത്തിയതുകൊണ്ട് മാത്രമാണ് നമ്മൾ അങ്ങനത്തെ കാഴ്ചകൾ കണ്ടില്ല. ഇല്ലെങ്കിൽ നമുക്കും അറിയില്ല ഇങ്ങനെ ആളുകളുണ്ടെന്നോ ഇങ്ങനെ വില്ലേജുകളുണ്ടെന്നോ നമുക്കറിയത്തില്ല. അപ്പം എന്തായാലും നമുക്ക് ഇവിടുത്തെ വ്യത്യസ്തമായ കാഴ്ചകളും വിശേഷങ്ങളും കാണാം. നമ്മുടെ കഴിഞ്ഞ 2-3 എപ്പിസോഡുകൾ വന്നിട്ടുണ്ട്, കാണാത്തവരൊക്കെ കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണം. അപ്പം ഈ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പം പുതിയൊരു വീഡിയോയും പുതിയ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.